എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മട്ടൻ കുറുമയുടെ റെസിപ്പി ആയിട്ടാണ്. ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പത്തിൻ്റെ ഒക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മട്ടൻ കുറുമയാണ്. വീട്ടിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ മട്ടൻ കുറുമയ്ക്ക് വേണ്ടിയിട്ട് 1/2 കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടനാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത്, ഒരു പിടി ചെറിയ ഉള്ളി, 6 അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി കഷ്ണം, പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള ഒരു 10 പച്ചമുളക് കീറിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്രഷർ കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ റെസിപ്പിയിൽ മുളക് പൊടി ചേർക്കില്ല, എരിവിനായിട്ട് പച്ചമുളകും കുരുമുളകുമാണ് ചേർക്കുന്നത്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയിൽ നിന്ന് ഒരു പകുതി ചെറിയ ഉള്ളി നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചു വെച്ചിട്ടുള്ള ഗരം മസാല അല്ലാന്നുണ്ടെങ്കിൽ ഇറച്ചി മസാല ഏതാണെങ്കിലും ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ ഈ മട്ടൻ ഇന്ന് വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത് തേങ്ങാപ്പാലിലാണ്. തേങ്ങാപ്പാലിൽ മട്ടൻ വേവിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങാപ്പാലെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഇതുപോലെ പാക്കറ്റിലുള്ള തേങ്ങാപ്പാലാണ്, ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാം. അപ്പോൾ നമ്മൾ 1/2 കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്തിട്ടാണ് വേവിച്ച് എടുക്കാൻ പോകുന്നത്. അപ്പോൾ 1/2 കപ്പിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ആക്കിയിട്ടാണ് ചേർക്കുന്നത്. ഒരുപാട് കട്ടിയുള്ള പാലല്ല, ചെറുതായിട്ടൊന്ന് ലൂസാക്കിയിട്ടുള്ള പാലാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഈ മട്ടൻ വേവുന്ന വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. 4 മുതൽ 5 വിസിൽ ഓരോ മട്ടൻ്റെ വേവ് അനുസരിച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇനി ഒരു ഇടികല്ലിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 4 ഏലക്കായ, പിന്നെ 1 കഷ്ണം പട്ട, 2 ഗ്രാമ്പു, പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണ് നമ്മളെടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കും. അതുപോലെ നമ്മൾ സവാള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാള ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ബ്രൗണൊന്നും ആവേണ്ട, നന്നായിട്ടൊന്ന് വഴണ്ടി വന്നാൽ മതി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 3 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക്, ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് 1 നന്നായിട്ട് പഴുത്ത തക്കാളി അരിഞ്ഞതാണ് ചേർക്കുന്നത്. തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ്റെ കഷ്ണങ്ങളിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഈ മട്ടൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം. അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ മട്ടനൊക്കെ നന്നായിട്ട് തിളച്ച് മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തേങ്ങയുടെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. 1/2 കപ്പാണ് ചേർക്കേണ്ടത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നന്നായിട്ട് കുറുകിയ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. 1/2 കപ്പ് മുതൽ 1/3 കപ്പ് വരെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. 1/2 കപ്പ് തേങ്ങാപ്പാൽ നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കുറുമയാണത്. ഇത് അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതിന് മുൻപ് മട്ടൻ സ്റ്റൂ, അതുപോലെ തന്നെ ബീഫ് സ്റ്റൂ, ചിക്കൻ സ്റ്റൂ എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം മറക്കാതെ കാണുക. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബീഫ് കുറുമയും ചിക്കൻ കുറുമയും ഒക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പീസിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.